മുന്നേ ആപ്പിൾ മാക്ബുക്ക് പ്രോയിൽ M1 എന്നൊരു ചിപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്റലിൻ്റെ പ്രോസസ്സറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ നല്ല പെർഫോമൻസ് തന്നിരുന്ന ചിപ്പായിരുന്നു അത്. പക്ഷേ അതിനേക്കാൾ അടിപൊളി പെർഫോമൻസ് തരുമെന്ന് പറഞ്ഞിട്ടാണ് M1 Pro അതുപോലെ M1 Max എന്നീ രണ്ട് ചിപ്സെറ്റ് ആപ്പിൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ജനറേഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസും കുറഞ്ഞിട്ടുണ്ട്. 30 മിനിറ്റ് കൊണ്ട് 50% ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. മാക്ബുക്കിൽ ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ബാറ്ററി ലൈഫാണിത്. നല്ല അടിപൊളി ബാറ്ററി ലൈഫാണ്. ഹലോ ഗായ്സ്, വെൽക്കം ടു മേജർ മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ്, ടു അപ്ഡേറ്റ് പീപ്പിൾ. ആപ്പിളിൻ്റെ പുതിയ ഇവൻറ്റ് നടന്നത് നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. ആപ്പിൾ എയർപോഡ്സ് പ്രോ, മാക്ബുക്ക് പ്രോ പോലെയുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആപ്പിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആപ്പിൾ ഹോം പോഡ് മിനിയുടെ ഒരു 3 കളർ വേരിയൻസ് എക്സ്ട്രാ പുറത്തിറക്കിയിട്ടുണ്ട്. യെല്ലോ, ഓറഞ്ച്, ബ്ലൂ ഈ 3 കളേഴ്സ് കുറച്ച് പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള 3 കളേഴ്സാണ് ആപ്പിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. രണ്ടാമത് എയർപോഡ്സ് പ്രോയുടെ 3rd generation പുറത്തിറക്കിയിട്ടുണ്ട്. മുന്നത്തെ ജനറേഷനിലുള്ള പോലെ ഒരു സിലിക്കോൺ ടിപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ഇയേഴ്സിലും ഇത് സപ്പോർട്ട് ചെയ്യുമെന്നാണ് ആപ്പിൾ പറയുന്നത്. 6 മണിക്കൂറിൻ്റെ ലിസണിങ് ടൈം ഇതിൽ കിട്ടുന്നുണ്ട്. കേസ് കൂടെ യൂസ് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ 30 മണിക്കൂർ പ്ലേബാക്ക് ടൈം കിട്ടുമെന്നാണ് ആപ്പിൾ പറയുന്നത്. 5 മിനിറ്റ് ചാർജ് ചെയ്താൽ 1 മണിക്കൂർ യൂസ് ചെയ്യാനുള്ള ബാറ്ററി ലൈഫ് ഈ ഒരു എയർപോഡ്സിൽ കിട്ടുന്നുണ്ട്. ചാർജ് ചെയ്യാനായിട്ട് മാക് സേഫും വയർലെസ് ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ജനറേഷൻ എയർപോഡ്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സിലിക്കോൺ ടിപ്പ് എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഈ ഒരു എയർപോഡ്സിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ജനറേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസും കുറഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് മാക്ബുക്ക് പ്രോസിനെ കുറിച്ചും അതിൽ വന്ന പുതിയ പ്രോസസ്സേഴ്സിനെ കുറിച്ചുമാണ്. മുന്നേ ആപ്പിള് മാക്ബുക്ക് പ്രോയിൽ M1 എന്നൊരു ചിപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്റലിൻ്റെ പ്രോസസ്സറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ നല്ല പെർഫോമൻസ് തന്നിരുന്ന ചിപ്പായിരുന്നു അത്. പക്ഷേ അതിനേക്കാൾ അടിപൊളി പെർഫോമൻസ് തരുമെന്ന് പറഞ്ഞിട്ടാണ് M1 Pro അതുപോലെ M1 Max എന്നീ രണ്ട് ചിപ്സെറ്റ് ആപ്പിൾ പുറത്തിറക്കിയിട്ടുണ്ട്. M1 Pro 5 nanometer ആർക്കിടെക്ചറാണ് വരുന്നത്. 10-core CPU ആണ്. മുന്നത്തെ M1 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 70% CPU പെർഫോമൻസ് ഇൻക്രീസ് ആയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. 16-core GPU ആണ് ഇതിൽ വരുന്നത്. M1 Maxിനെ കുറിച്ച് പറയുമ്പോൾ 10-core CPU തന്നെയാണ് വരുന്നത്. 32-core GPU അതായത് ഗ്രാഫിക്സ് ആണ് വരുന്നത്. അതായത് M1 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 4x പെർഫോമൻസ് കൂടുതലുണ്ടെന്നാണ് ആപ്പിൾ പറയുന്നത്. എന്തായാലും അതൊരു അടിപൊളി അപ്ഡേറ്റ് തന്നെയാണ്. M1 ചിപ്സെറ്റ് തന്നെ നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. വീഡിയോ എഡിറ്റിംഗ് ചെയ്യാനാണെങ്കിലും 3D വർക്ക്സ് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും നല്ലൊരു പെർഫോമൻസ് അതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്നത് കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ചിപ്സെറ്റാണ്. എന്തായാലും നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അടിപൊളി ചിപ്സെറ്റാണ് ഇത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി മാക്ബുക്ക് പ്രോസിനെ കുറിച്ച് പറയാം. 14 inches 15 inches രണ്ട് മോഡൽസ് ആണ് വരുന്നത്. കറക്റ്റായിട്ട് പറയുമ്പോൾ 14.2 inches 16.2 inches വരുന്ന മോഡൽസ് ആണ്. രണ്ട് കളർ വേരിയൻസിൽ കിട്ടും, സിൽവർ ആൻഡ് സ്പേസ് ഗ്രേ. ഇതിലെ മാറ്റങ്ങൾ പറയുമ്പോൾ മുന്നത്തെ ജനറേഷനിൽ വരുന്ന ടച്ച് ബാർ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഫിസിക്കൽ കീസ് ആണ് വരുന്നത്. അതുപോലെ മുന്നത്തെ മാക്ബുക്സിൽ ഒഴിവാക്കിയ പല പോർട്സും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. HDMI പോർട്ട്, SD കാർഡ് സ്ലോട്ടൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ മാക് സേഫ് ചാർജിങ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാക് സേഫ് 3 ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പണ്ടത്തെ മാക്ബുക്സിൽ യൂസ് ചെയ്തിരുന്ന പല പോർട്സ് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേ സൈഡിലേക്ക് വരുമ്പോൾ ഒരു നോച്ച് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ലാപ്ടോപ്സിൽ ആദ്യമായിട്ടാണ് ആപ്പിൾ നോച്ച് കൊണ്ടുവരുന്നത്. നോച്ച് കാണുമ്പോൾ അതിൽ Face ID ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ക്യാമറ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 1080p ക്യാമറയാണ് വരുന്നത്. F2.0 അപ്പേച്ചർ വരുന്ന കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ക്യാമറയാണത്. നല്ല ലൈറ്റ് തരുന്ന ക്യാമറയായിരിക്കും. അതുപോലെ വലിയ സെൻസറാണ് വരുന്നത്. എന്തായാലും നല്ല കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ക്വാളിറ്റി ഈ ക്യാമറയിൽ നിന്ന് കിട്ടും. ലിക്വിഡ് റെറ്റിന XDR ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ പ്രൊമോഷൻ ഡിസ്പ്ലേ ആണ്. 120Hz റിഫ്രഷ് റേറ്റും ഇതിൽ കിട്ടുന്നുണ്ട്. എന്തായാലും അടിപൊളി ഡിസ്പ്ലേ ആണ്. ബാറ്ററി ലൈഫാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. 14 inches മാക്ബുക്ക് പ്രോയിൽ 17 hours വീഡിയോ പ്ലേബാക്ക് ടൈം കിട്ടുമെന്നാണ് ആപ്പിൾ പറയുന്നത്. അതായത് മുന്നത്തെ ജനറേഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 7 hours ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ 16 inches ലാപ്ടോപ്പിൽ 21 hours ആണ് പ്ലേബാക്ക് ടൈം കിട്ടുന്നത്. അതായത് ഇത്തവണ ഒരു 10 hours കൂടിയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ബാറ്ററി ലൈഫ് തന്നെയാണ്. ഇത്രയും നല്ല അടിപൊളി പെർഫോമൻസ് തരുന്നുണ്ട്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ബാറ്ററി ലൈഫ്. മാക്ബുക്കിൽ ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ബാറ്ററി ലൈഫാണിത്. നല്ല അടിപൊളി ബാറ്ററി ലൈഫാണ്. 30 മിനിറ്റ് കൊണ്ട് 50% ചാർജ് ചെയ്യാനുള്ള
ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഇവൻ്റ് ആയിരുന്നു, അടിപൊളി പ്രൊഡക്ട്സ് ആണ് അവർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ 3D വർക്ക്സും വളരെ ഹെവി ആയിട്ടുള്ള ടാസ്കുകളൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും ഇത് നല്ല അടിപൊളി ഓപ്ഷൻ ആയിരിക്കും. എന്തായാലും ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.